بسم الله الرحمن الرحيم السلام عليكم സൂറത്ത് അൻഫാലിലെ ഈ ആയത്ത് ഓതി മന്ത്രിച്ച വെള്ളം കുടിക്കുകയാണ് എങ്കിൽ ഭർത്താവ് അമിതമായി സ്നേഹിക്കും. അതുപോലെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ സ്നേഹവും ഒരു പെണ്ണിന് പിടിച്ചു പറ്റുവാൻ സാധിക്കും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്. ഇത് കേൾക്കുന്നവർ താഴെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ആരും മറക്കരുത്. നമ്മുടെ കൂട്ടത്തിൽ പല സ്ത്രീകളുടെയും പരാതിയാണ് ഭർത്താവ് തന്നെ സ്നേഹിക്കുന്നില്ല, മറ്റു സ്ത്രീകളോടാണ് അനാവശ്യമായി ബന്ധങ്ങളുള്ളത്, അതുപോലെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് എപ്പോഴും എന്നോട് വെറുപ്പാണ്, ദേഷ്യമാണ്, അമ്മായിയുമ്മാക്ക് എന്നെ കണ്ടുകൂടാ. ഇത്തരം പരാതികൾ ധാരാളം കമൻ്റുകളിൽ കാണാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ള ഒരു പ്രതിവിധിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത് ചൊല്ലി മന്ത്രിച്ച വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളുടെ സ്നേഹം ലഭിക്കുവാനും ജ്യേഷ്ഠാനിയന്മാർ നമ്മെ സ്നേഹിക്കുവാനും എല്ലാം കാരണമാണ്. ഇമാം നാസിലി തങ്ങൾ വിവരിച്ച ഈ ഒരു വിഷയം നമുക്ക് ധാരാളമായി ഉപകരിക്കും. സൂറത്തുൽ അൻഫാലിലെ 62-63 ആയത്തുകൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഇത് ഓതിയാണ് മന്ത്രിക്കേണ്ടത്. എങ്ങനെയാണ് അതിൻ്റെ രൂപം? ഈ ആയത്ത് لو أنفقت ما في الأرض جميعا ما ألفت بين قلوبهم ولكن الله ألف بينهم إنه عزيز حكيم അകന്ന് പോയ മനുഷ്യ ഹൃദയങ്ങളെ എല്ലാം കൂട്ടിച്ചേർക്കുന്ന അള്ളാഹുവിൻ്റെ ആ വിശേഷണങ്ങളൊക്കെ പറയുന്ന ഈ ആയത്തുകൾ ഇത് ഓതി കുറച്ച് വെള്ളത്തിൽ മന്ത്രിക്കുക. എത്ര തവണയാണ് ഓതേണ്ടത്? ഒന്നിരിക്കൽ 100 തവണ ഇവ ഓതി മന്ത്രിക്കുക, അല്ലെങ്കിൽ അസ്ഹാബുൽ ബദറിൻ്റെ ഹദദനുസരിച്ച് 313 തവണ ഓതി മന്ത്രിക്കുക. ഇങ്ങനെ കൂടുതൽ ഓതുന്നതിനനുസരിച്ച് കൂടുതൽ പവറും ഉണ്ടാകും എന്ന് പറയേണ്ടതില്ലല്ലോ. അപ്പം അങ്ങനെ വെള്ളത്തിൽ മന്ത്രിക്കുകയും എന്നിട്ട് നമ്മുടെ വീടുകളിൽ പിണങ്ങി നിൽക്കുന്ന അവരെ ഇത് കുടിപ്പിക്കുക. ഭർത്താവിൻ്റെ സ്നേഹമാണ് പിടിച്ചു പറ്റേണ്ടത്, എന്നാൽ ഭാര്യയും ഭർത്താവും ഇത് കുടിക്കുക. ഇനി ഭർത്താവിൻ്റെ വീട്ടുകാരാണ് പിണങ്ങി നിൽക്കുന്നത് എങ്കിൽ അവളും ആ ഭർത്താവിൻ്റെ വീട്ടുകാരും ഈ വെള്ളം കുടിക്കുക, അവരെ കുടിപ്പിക്കുക. അവർക്ക് കൊടുക്കുന്ന സമയത്ത് ഇത് ഇന്ന വെള്ളമാണ് എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ തീർച്ചയായും അള്ളാഹു തആലയുടെ വളരെ മഹത്തമായ ഈ രണ്ട് ആയത്തുകളുടെ ഫലത്തിനാൽ അവർ പരസ്പരം ഇഷ്ടം വെക്കുകയും അവരുടെ ഇടയിൽ നിന്ന് വെറുപ്പും ദേഷ്യവും എല്ലാം അകന്നു പോവുകയും ചെയ്യും. ഇമാം നാസിലി തങ്ങൾ വിവരിച്ചു തന്നൊരു വിഷയമാണ്. നിങ്ങൾക്കിത് ചെയ്തു നോക്കാം. ധാരാളം ആളുകൾ ഭർത്താവിൻ്റെ ദുസ്വഭാവം കൊണ്ട്, ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പീഡനം കൊണ്ട്, ഭാര്യയുടെ ചീത്ത സ്വഭാവം കൊണ്ട് എല്ലാം പ്രയാസപ്പെടുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അവർക്കെല്ലാം ഇത് ചെയ്തു നോക്കാവുന്നതാണ്. അല്ലാഹു തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഖൈറും ബർക്കത്തും റാഹത്തും സമാധാനവും നൽകുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.